സൗണ്ട് എഡിറ്റിങ്ങിനെ കുറിച്ച് ചെറിയൊരു വിഷയം പ്രതിപാദിക്കാനാണ് ഞാൻ ഈ ക്ലാസ് ഇപ്പോൾ. നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ സൗണ്ട് എഡിറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഞാൻ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇമ്പോർട്ട് ചെയ്യാണ് പവർ ഡയറക്ടറിലേക്ക്. നമ്മൾ ക്ലിക്ക് ചെയ്ത് പവർ ഡയറക്ടറിലേക്ക് ഡ്രാഗ് ചെയ്യുന്നു. നമുക്ക് ചെറിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമ്മൾ ടൈം ലൈനിലേക്ക് ഡ്രാഗ് ചെയ്തെടുത്തു. ടൈം ലൈനിൽ ഇപ്പോൾ ഓഡിയോയുടെ ലെവൽ നമുക്ക് കാണാൻ പറ്റും. ഈ ലൈനാണ് നമ്മുടെ ഓഡിയോയുടെ ഇത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഫസ്റ്റ് ഈ ഒരു കൈയുടെ ഷേപ്പ് വന്നു, അത് കഴിഞ്ഞിട്ട് ഈ ഷേപ്പ് വരുന്നു. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ നോക്കൂ, ഞാൻ ഇവിടെ വെറുതെ പൊന്തിച്ച് കഴിഞ്ഞപ്പോൾ ആ ലെവലൊന്ന് പൊന്തിയിട്ടുണ്ട് 1.3 ആയിട്ട്. വേണമെങ്കിൽ താഴ്ത്താം, വോളിയത്തിൻ്റെ കുറയുന്നു, അല്ലെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ വോളിയം കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടാം. ഇനി വേറൊരു പോയിന്റ് നമുക്കുള്ളത് ഇവിടെ സൗണ്ട് എഡിറ്റിങ്ങിന്റെ ഓഡിയോ മിക്സിംഗ് റൂം ഒക്കെ ഉണ്ട്. ഓഡിയോ മിക്സിംഗ് റൂം എടുത്തിട്ട് നോക്കി ഓഡിയോ 1 എന്ന ലെവലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ഓഡിയോയുടെ വോളിയം കൂട്ടാം. ഇവിടെ കൂട്ടുമ്പോഴും കൂടും, കണ്ടോ, കൂടുന്ന കണ്ടില്ലേ. നമ്മൾ ഇവിടേക്ക് കുറയ്ക്കണമെങ്കിൽ കുറച്ച് വയ്ക്കാം. സാധാരണ നിലയ്ക്ക് ഈ മഞ്ഞ ഡോട്ട്സ് കുറെ കണ്ടില്ലേ, അത് ഏകദേശം ഏറ്റവും ഹിറ്റ് ലൈനാണ്. അപ്പോൾ അത്രയും വേണം മാക്സിമം എടുത്തു വെക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പതർച്ച ഉണ്ടാവും. ഓക്കെ, അപ്പൊ സൗണ്ട് എഡിറ്റിങ്ങിൽ നമുക്ക് പിന്നെ ഓരോ പോയിന്റിലും വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അതായത് ടൈം ലൈനിൽ നമ്മൾ കാണുന്ന വ്യൂ ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് ഓഡിയോ എഡിറ്റ് ചെയ്യാൻ വിചാരിക്കും. അപ്പൊ അവിടെ ഒരു ചെറിയ പോയിന്റ് അവിടെ സ്പെസിഫൈ ചെയ്ത് ഇപ്പോൾ ഒരു പുതിയ പോയിന്റ് ക്ലിയർ ചെയ്തു. ഇനി ഇവിടെ നിന്ന് എനിക്ക് പെട്ടെന്ന് ഓഡിയോ നന്നായിട്ട് കുറയ്ക്കണം. അപ്പൊ ഞാൻ ഇവിടെ വെച്ച് കുറയുന്നു. ഇനി ഈ പോയിന്റ് വരെയാണ്, അതായത് ഈ പോയിന്റ് വരെയാണ് എനിക്ക് കുറയ്ക്കേണ്ടത്. അപ്പൊ അവിടെയും ഒന്ന് കുറച്ച് വെച്ചിട്ട് ഓക്കെ. ഇനി ആ ടൈം ലൈനിൽ കാണുന്ന വ്യൂ പോയിന്റ് നീക്കി വെച്ചു. ഇവിടെ വെച്ച് എനിക്ക് രണ്ടാമതും ബാക്ക് സൈഡിലേക്ക് വരണം, നല്ല ഹൈറ്റിലേക്ക്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓരോ പോയിന്റ് വെച്ചിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. മറ്റേത് ടോട്ടലായിട്ടാണ് നമ്മൾ ഇൻക്രീസ് ചെയ്തത്. ഇതിപ്പോൾ ഓരോ പോയിന്റിന് എഡിറ്റ് ചെയ്തു. എന്നിട്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്താൽ മതി. നമുക്ക് വീഡിയോയിലെ സൗണ്ടിന്റെ വേരിയേഷൻസ് ഇവിടെ വെച്ച് ഓഡിയോ കുറഞ്ഞു, ഇവിടെ വെച്ച് കൂടി, ഇവിടെ വെച്ച് വീണ്ടും ഒരുപാട് കൂട്ടി, അങ്ങനെ പോകുന്നു. ഓക്കെ, താങ്ക് യു.